إلى حضرة روح نبينا حبيبنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين آمين. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة. اللهم ربنا عليك توكلنا وإليك نبنا وإليك المصير. اللهم بارك في هذا المجلس المولدي بركة تامة يا رب العالمين. اللهم إنا نسألك حبك وحب من يحبك وحب من يقربنا إلى حبك. اللهم اشف أمراضنا وأمراض مرضانا، أمراض الظاهرية والباطنية والجسمانية والروحانية. اللهم اشفنا أنت الشافي لا شفاء إلا شفاءك شفاء تاما لا يغادر سقما ولا ألما. اللهم اغفر أمة محمد صلى الله عليه وسلم. اللهم انصر أمة محمد صلى الله عليه وسلم. اللهم اغفر أمة محمد صلى الله عليه وسلم. اللهم ارحم أمة محمد صلى الله عليه وسلم. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر لنا يا غافر المذنبين وارحمنا يا راحم المساكين. والحمد لله رب العالمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك يا أكرم الخلق ما لمن نلوذ به سواك عند قلوب الحديد العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ورسول الله جاءك بإذا الكريم
حل باسم منتقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلة عظمت إن الكبائر في الغفران كالأمم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربه يقسمها تأتي على حسب العصيان في القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والتف بعبدك في الدارين إن له صبرا متى تدعو الأحوال ينهزم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واخذا لصحب صلاة منك دائمة على النبي بمنهل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين لهم أهل التقى والنقى والعلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم نارا ناحت آذبا الباني ريح الصبا وأتراب العيسى هاد العيس بالنغم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي
مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم يا ربي بالمصطفى واليوم قاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى واليوم قاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى واليوم قاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم بسم الله الرحمن الرحيم سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه النخجل قمرا وفرقدا على هو الذي توسل به آدم عليه السلام فافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهوها مخمدا ورأس أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام بألف أيام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأبتني الله في سلب آدم عليه السلام وجعلني في السفينة في سلب نوح عليه السلام وجعلني في سلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأسلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على صفاه قط صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم أنت تطلب بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتغي
والحبيب العربي أنت أم أم أبو ما رأينا فيهما مثل حسنك قد يا سيدي خير النبي حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ارتكبت على الخطا غير حسب وعدد لك أشكو فيه يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إننا نرجو إلى كنز حوضك للعطش يوم نشتكيك بي يا سيدي خير النبي يا ربي صل على النبي محمد منجي الخلائق من جهنم في حوضي الشفاعة أبلنا في القيامة مشرقا وغلنا الله يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الصلاة على النبي كل وقت دائما لاغ نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي اللهم صل وسلم وبارك عليه الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس
നമ്മുടെ എല്ലാവരുടെയും ഹലാലായ എല്ലാ ഉദ്ദേശവും ആമീൻ. ഇതിൻ്റെ സവാബിന് ചില സവാബ് അതർവായ നമ്മുടെ ഹദറത്തിലേക്ക് പ്രത്യേകിച്ച് ഈ വീട്ടിൽ മരണപ്പെട്ടുപോയവരുടെ ഉദ്ദേശിച്ചവർ ഇതുപോലെ നമ്മളിന്ന് പലരും എല്ലാവരും കൊടുക്കട്ടെ. നമ്മുടെ ദുആ കബൂൽ ചെയ്യട്ടെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والعافات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها قصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وعافي الآلام وأن تدفع عنا وأن أهل بلدنا بيتنا هذا السم الناكية والداء القامع والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون والبلاء وتعصمنا من انزال قهرك والوباء واحتجبنا بنورك من شر عدونا وشر الملعون وشر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تغيثنا من عذاب القبر وتنجينا من الفزع الأكبر وتنجينا عن دار البوار وتنجينا الفردوس من دار القرار. أرحم الراحمين രാജ സയ്യിദായ തമ്പുരാനെ ഞങ്ങളെ ഒരുമിച്ച് കൂടിയത് കബൂലാക്കണേ തമ്പുരാനെ. റഹ്മാനെ ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരണേ തമ്പുരാനെ. ആദരവായ നബി തങ്ങളുടെ ചൊല്ലിയ മൗലിദിനെ സ്വീകരിക്കണേ തമ്പുരാനെ. സൂറത്തുൽ ഫാത്തിഹ ഇഖ്ലാസ് മുഹവ്വിദത്തൈനി കബൂലാക്കണേ തമ്പുരാനെ. പാവങ്ങളായ സാധുക്കളായ ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ ഹായിബാക്കി മടക്കരുതേ തമ്പുരാനെ. കബൂലാക്കണേ തമ്പുരാനെ. ഓതിയതിന്റെ മിസ്ല സവാബ് നബി തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങൾ ശുഹദാക്കൾ എല്ലാവരുടെ ഹളറത്തിലേക്കും എത്തിക്കണേ തമ്പുരാനെ. എല്ലാ മഹാന്മാരെ ഹളറത്തിലേക്കും എത്തിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരിലേക്കും ഇതിന്റെ മിസ്ല സവാബ് എത്തിക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഇതിന് കടമരിക്കുക ഈ വീട്ടുകാരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ച പലരുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുണ്ട്. അവരുടെയൊക്കെ ഹദറത്തിലേക്ക് ഇതിന്റെ മിസ്ല സവാബ് എത്തിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ സായിബാക്കരുതേ തമ്പുരാനെ. തെറ്റിനാൽ കറ പുരണ്ട കരങ്ങളാണത്. കാരണത്താൽ ഞങ്ങളുടെ ദുആ തട്ടിക്കളയരുതേ തമ്പുരാനെ. സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആഫിയത്ത് നൽകണേ തമ്പുരാനെ. സംഘടനയ്ക്ക് പ്രവർത്തിക്കുന്നവരുണ്ട്, ആഫിയത്ത് നൽകണേ തമ്പുരാനെ. അവരുടെ പഠനത്തിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. എല്ലാവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ടിക്കാക്കണേ തമ്പുരാനെ. തമ്പുരാനക്ക് പഠിക്കാനുള്ള കഴിവ് നീ നൽകണേ തമ്പുരാനെ. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകണേ തമ്പുരാനെ. അവരുടെ കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. സാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ ഞങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കി തരണേ തമ്പുരാനെ. ദീനിനും നാട്ടിനും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾ കണ്ണടച്ച ഞങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയുന്ന മക്കളാക്കി തരണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ എല്ലാവരെയും നല്ലവരിൽ പെടുത്തി തരണേ തമ്പുരാനെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലവരോട് കൂട്ടുകൂടാനും തൗഫീഖ് നൽകണേ തമ്പുരാനെ. അവസാനം നല്ലവർ
അവർ കിടക്കുന്ന സ്വർഗത്തിലെത്താൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകണേ തമ്പുരാനെ. റഹ്മാനെ, ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ച ഒരുപാട് പ്രവർത്തകരുണ്ട്, ഒരുപാട് വീട്ടുകാരുണ്ട്, രക്ഷിതാക്കളുണ്ട്, പല ഭാഗങ്ങളിലായി. റഹ്മാനായ തമ്പുരാനെ, അവരൊക്കെ കരുതിയതുപോലെ അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ തമ്പുരാനെ. മുറാദുകൾ ഹാസിലാക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങൾ ഈ അകപ്പെട്ടിരിക്കുന്ന ഈ മഹാമാരിയിൽ നിന്ന് ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ തമ്പുരാനെ. സലാമത്ത് നൽകണേ തമ്പുരാനെ. സലാമത്ത് നൽകണേ തമ്പുരാനെ. പഠിച്ചവനെ, നിന്റെ ഭവനങ്ങളൊക്കെ അടച്ചിട്ട അവസ്ഥയിലാണ്. ഇന്ന് മര്യാദയ്ക്ക് നിസ്കരിക്കാനോ അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് റബ്ബേ. അതിനുള്ള വഴികളൊക്കെ നീ എളുപ്പാക്കി തരണേ തമ്പുരാനെ. ഇബാദത്ത് ചെയ്യാനും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയാനും മൗലിദ് ഓതാനും അതുപോലെയുള്ള മജ്‌ലിസുകളൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ഒരുക്കി തരണേ തമ്പുരാനെ. വഴികളൊക്കെ എളുപ്പാക്കി തരണേ തമ്പുരാനെ. എല്ലാ തടസ്സങ്ങളും നീക്കി തരണേ തമ്പുരാനെ. പഠിച്ചവനെ, പ്രത്യേകിച്ച് ഈ രോഗത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ തമ്പുരാനെ. നിന്റെ ഹിഫ്ദിലായി കഴിയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. നിന്റെ ഹിഫ്ദിലായി കഴിയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. പഠിച്ചവന് ഈ രോഗം ബാധിച്ച് പോസിറ്റീവായ ഒരു ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, നീ നെഗറ്റീവാക്കി കൊടുക്കണേ തമ്പുരാനെ. പഠിച്ചവന് അത്തരം വൈറസുകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ തമ്പുരാനെ. എല്ലാ ജനങ്ങളെയും കാക്കണേ തമ്പുരാനെ. എല്ലാവരെയും നീ കാക്കണേ തമ്പുരാനെ. തമ്പുരാനെ, ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. മരിക്കുന്ന വേളയിൽ ഈമാൻ തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഖൽബൊക്കെ നന്നാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കി തരണേ തമ്പുരാനെ. ഹൃദയത്തിന്റെ കേടുപാടുകളൊക്കെ നീ മായ്ച്ചു കളയണേ തമ്പുരാനെ. കിബ്ർ, ഹസദ്, ഉജ്ബ് പോലത്തെ മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. പകരം ഈമാനും തഖ്വയും സലാമത്തും കൊണ്ട് ഞങ്ങളെ കൽബ് പ്രകാശിപ്പിക്കണേ തമ്പുരാനെ. ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇടയിലൊക്കെ ഐക്യത്തെ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. കുടുംബക്കാരുടെ ഇടയിൽ സ്നേഹം നൽകണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ ദുആ ഖബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എവിടുന്നാന്നറിയൂല, എപ്പോഴാന്നറിയൂല മരണം വരുന്നത്. ഏത് സമയത്താണെങ്കിലും ഈമാനോടുകൂടിയുള്ള മരണം തരണേ തമ്പുരാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് ചിരിച്ചുകൊണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ പെടുത്തി തരണേ തമ്പുരാനെ. സമസ്തയുടെ ആലിമീങ്ങളൊക്കെ മരണപ്പെട്ടതുപോലെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്കും തൗഫീഖ് നൽകണേ തമ്പുരാനെ. അവർ പോയ വഴിയെ നടന്നു പോവാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തകർ, SKSPയുടെ പ്രവർത്തകർ, അവർക്ക് എല്ലാവിധ ആരോഗ്യവും എല്ലാ കഴിവും നൽകണേ തമ്പുരാനെ. പഠിച്ചവനെ, അത് കാരണത്താൽ അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, റബ്ബേ, സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച പലരും ഖബറിലാണ് റബ്ബേ. അവരുടെ ഖബർ നീ വെളിച്ചാക്കി കൊടുക്കണേ തമ്പുരാനെ. ഖബർ വിശാലമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എപ്പോഴായാലും എവിടുന്നായാലും മരിക്കുന്ന വേളയിൽ ഞങ്ങൾക്കൊക്കെ ഈമാൻ സലാമത്താക്കി തരണേ തമ്പുരാനെ. ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ. ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ. ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ. മരിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു മോനായിരുന്നു അല്ലെങ്കിൽ നല്ല ഒരു മനുഷ്യനായിരുന്നു എന്ന് എല്ലാവരും പറയുന്നൊരവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ തമ്പുരാനെ. പിന്നെ ഞങ്ങളെ കൊണ്ടുവെക്കുന്ന ഭവനം ഖബറാണ്. ആ ഇരുട്ടറ ഞങ്ങൾക്ക് പ്രകാശത്തിന്റെ അറയാക്കി തരണേ തമ്പുരാനെ. ഖബർ വെളിച്ചാക്കി തരണേ തമ്പുരാനെ. ഖബർ വിശാലമാക്കി തരണേ തമ്പുരാനെ. ഖബർ സ്വർഗമാക്കി തരണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽപ്പെട്ട പലരും, ഞങ്ങളിഷ്ടപ്പെട്ട പലരും, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവരും, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളോട് ബന്ധപ്പെട്ട പലരും, ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള പലരും ഖബറിലാണ് റബ്ബേ. അതുപോലെ എൻ്റെ വലിയ പിതാവടക്കം അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. മർഹമത്ത് നൽകണേ തമ്പുരാനെ. ഖബറും മഹ്ശറും മീസാനും സിറാത്തും എളുപ്പാക്കണേ തമ്പുരാനെ. മുത്ത് നബിയുടെ കയ്യിൽ നിന്നൊരു മുറുക്കെങ്കിലും ഹൗദുൽ ഖൗദർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ.
ജന്ന വരീകും ഫിസ്സഈർ എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിന്റെ വിഭാഗത്തിൽ പെടുത്തി തരണേ തമ്പുരാനെ. സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗം വാങ്ങാൻ വലുപ്പുള്ള അമലുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ ഫضل കൊണ്ട്, റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് സ്വർഗം തരണേ തമ്പുരാനെ. ഞങ്ങൾക്ക് സ്വർഗം തരണേ തമ്പുരാനെ. സ്വർഗം തരണേ തമ്പുരാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا وأهلنا مسلمين وألحقنا وإياهم بالصالحين. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين.